പുതുയുഗ യാത്രയിലെ ഓരോരോ കോമഡികളെ ചിരിക്കാൻ വയ്യേ. സ്വന്തം നേതാവിന്റെ പേര് എഴുതാൻ അറിഞ്ഞുകൂടാത്ത അണികൾ, അല്ലെങ്കിൽ വായിച്ചു നോക്കി മനസ്സിലാക്കാൻ പോലും ശേഷിയില്ലാത്തവരാണ് കോൺഗ്രസ് എന്ന്. ദേ ഒരു സ്വാഗത ആർച്ചിലേക്ക് നോക്കിയേ. VD സീതശൻ അത്ര. ആരടാ സീതശൻ? എഴുത്തും വായന അറിയാവുന്ന ഒരു മച്ചമ്പി ഇല്ലാത്ത പാർട്ടി ആയിപ്പോയല്ലോ ഇത് എന്ന് കേരളം തലയിൽ കൈവച്ച് പറയേണ്ട അവസ്ഥയാണ്. ഷോ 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 മൊത്തം ക്യാമറയ്ക്ക് മുന്നിലേ ഉള്ളൂ. റിയാലിറ്റിയിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇതുപോലുള്ള ദൃശ്യങ്ങളായി പുറത്തേക്ക് വരുന്നത്. ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി ഇളനീര്. ഇളനീര് നമ്മൾ ഇളനീരോ? ഓന്റെ ഇഷ്ടം എന്നാലും ആദ്യം പറഞ്ഞൂടെ? ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ ചെല്ലി. തട്ടിക്കൂട്ട്, കാട്ടിക്കൂട്ടൽ, ക്യാമറ ഫോട്ടോഷൂട്ട്, ഇതിലൂടെയാണ് പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ ഷോ കാട്ടി കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ യാത്രയുടെ അവസ്ഥ എന്തെന്ന് ഈ പേര് നോക്കിയാൽ മതി. അതായത് വായിച്ചു നോക്കി തിരുത്താൻ പോലും അറിഞ്ഞുകൂടാത്ത ഏതൊക്കെയോ കിണയന്മാരാണ് കോൺഗ്രസിനകത്തുള്ളതെന്നുള്ള ഒരു പൊതു ചിന്ത തോന്നുകയാണ്. അല്ലെങ്കിൽ സ്വന്തം നേതാവിന്റെ യാത്രയ്ക്ക് സ്വാഗതം അരുളിക്കൊണ്ട് ഒരു ആർച്ച് സ്ഥാപിക്കുമ്പോൾ ആ നേതാവിന്റെ പേര് തന്നെ തെറ്റിച്ചെഴുതുകയാണ്. ഏതോ ഒരു സിനിമയിൽ സലിംകുമാർ വെൽക്കമിനെ മെൽക്കൗ എന്ന് എഴുതിക്കൊണ്ട് വരുന്ന അതേ അവസ്ഥ തന്നെയാണ്. അതായത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആവശ്യമില്ലാത്ത ഏതൊക്കെയോ വള്ളി കടന്നു, ആ വള്ളിയെല്ലാം പറക്കി കളഞ്ഞിട്ട് അവർ അവരുടേതായ രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി ഇളനീര്. ഇളനീര് നമ്മൾ ഇളനീരോ? ഓന്റെ ഇഷ്ടം എന്നാലും ആദ്യം പറഞ്ഞൂടെ? ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ ചെല്ലി. ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇവർക്ക് ഭരണം കൂടി കിട്ടി എങ്ങനെ ഇരിക്കുമെന്ന് നാട്ടുകാർ തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെയാണ് കോമഡി യാത്രയുടെ ചില സംഭവവികാസങ്ങൾ. നാട്ടുകാർ തന്നെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ട്രോളി കൊല്ലുകയാണ്.